ജിന്നിനോട് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണ് എന്നാണ് വിസ്ഡംകാർ പറയുന്നത്. പിന്നെ എന്തിനാണ് വിസ്ഡംകാർക്കെതിരെ ഷിർക്ക് ആരോപിക്കുന്നത്? വിസ്ഡംകാർ ഈ സമുദായത്തിന് ചെയ്യുന്ന വലിയൊരു ഔദാര്യമാണത്. ജിന്നിനോട് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണെന്നല്ലേ ഞങ്ങൾ പറയണത്. എന്തിനാണ് പിന്നെ ഞങ്ങൾ ഇങ്ങനെ കുറ്റം പറയണത്? അത് ഇടയ്ക്ക് സുന്നികളും പറയലുണ്ട്. മൊയ്തീൻ ശേഖനോട് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണെന്ന് തന്നെയാണ് ഞങ്ങളെ വാദം. പിന്നെ എന്തിനാണ് ഞങ്ങൾ ഇങ്ങനെ പറയണത്? ഞങ്ങൾ സഹായം തേടണല്ലേ ഉള്ളൂ, സഹായാർത്ഥന നടത്തണല്ലേ ഉള്ളൂ എന്നാണ്. സംഗതി വളരെ ലളിതാണ്. ഒരു വലിയ അബദ്ധം, പിഴച്ച വാദത്തിൽ ഈ ആളുകൾ പെട്ടു. മാന്യമായി ചെയ്യേണ്ടിയിരുന്നത് ഇത് അബദ്ധമാണ്, പ്രമാണങ്ങൾക്ക് നിരക്കുന്നതല്ല എന്ന് മനസ്സിലാക്കി അത് തിരുത്തി തിരിച്ചു വരികയായിരുന്നു. പക്ഷെ അതിന് പകരം പുതിയ പുതിയ ഓരോ സിദ്ധാന്തങ്ങളും തത്വങ്ങളും ഉണ്ടാക്കി ഇതിനെ അംഗീകരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഈ ആളുകൾ പോവുകയാണ് ചെയ്തത്.